ചിന്നക്കനാലിൽ വിധവയായ സ്ത്രീയെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമം. പെരിയകനാൽ എസ്റ്റേറ്റിലെ ജയഗനിക്ക് തലയ്ക്കും കൈയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ ശാന്തമ്പാറ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പോലീസിനെതിരെ ആരോപണം. കഴിഞ്ഞ 14-ാം തീയതിയാണ് സംഭവം. ഏലത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ മകൻ ആകേഷ് കുമാറിന്റെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് തിരികെ വരുമ്പോഴാണ് സംഭവം. ജയ്കനിയുടെ സഹോദരൻ കണ്ണൻ, ചന്ദ്രൻ, വിജയകാന്ത്, ഭൂപതി, കാർത്തി, ഗോവിന്ദമ്മാൾ എന്നിവർ ചേർന്ന ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വാഹന ഉപകരണം കൊണ്ട് തലയ്ക്കും കൈക്കും നെഞ്ചിലും ക്രൂരമായി അടിയേറ്റു. മർദ്ദനത്തിൽ ജയ്കനിയുടെ തലയ്ക്ക് 9 സ്റ്റിച്ചും ഇടത് കൈക്ക് 6 സ്റ്റിച്ചും വലതുകൈയിലും നെഞ്ചിലും ചതവും ഏറ്റിട്ടുണ്ട്. മകൻ ആകേഷ് കുമാറിനും മർദ്ദനത്തിൽ പരിക്കേറ്റു. മുറിവേറ്റ ജയ്കനിയെ ശാന്തമ്പാറ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ഇവിടെ നിന്ന് രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തേനി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. അതേസമയം സംഭവം നടന്നിട്ടും പോലീസ് മൊഴിയെടുക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് തമിഴ്നാട് പോലീസിൽ വിവരമറിയിച്ച് അവർ ശാന്തമ്പാറ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടാണ് മൊഴി രേഖപ്പെടുത്താൻ തയ്യാറായതെന്നും ഇവർ പറയുന്നു. കൂടാതെ കേസിൽ പ്രതികളുടെ പേരും വയസ്സും മനഃപൂർവ്വം പോലീസ് തെറ്റായി രേഖപ്പെടുത്തിയതായും വിധവയായ തനിക്ക് ശാന്തമ്പാറ പോലീസ് സംരക്ഷണം നൽകിയില്ലെന്നും ഇവർ ആരോപിച്ചു. இவர் இந்த பூபதி வந்து என்னை கட்டி இழுத்து பிடிச்சி பிடிச்ச பிறகு இவர் கத்தி எடுத்துட்டு வந்து என்னை வெட்டி சக்கனை வெட்டின பிறகு நான் எனக்கு ஒன்றும் இது இல்லை, ரத்த ஒழுகிக்கு இருக்கவும் கண்ணே அந்த ஸ்பாட்லேயே வந்து என்னை கம்பி எடுத்து மண்டையில் அடிச்சு அடிக்கவும் எனக்கு இது இல்லாமல் நான் அப்பையும் பேசிகிட்டு இருக்கேன், இவங்க கேட்கவே இல்லை. என்னை மாற்றி மாற்றி கண்ணே கம்பி வச்சு அடிச்சுக்கிட்டே இருந்தேன். அந்த கார்த்தின்ற பையன் வந்து என்னை கெட்டி சேர்ந்து பிடிச்சிக்கிட்டான். கெட்டி சேர்ந்து பிடிக்கவும் என்னால் ஒன்றும் செய்ய முடியலை. அப்புறம் பையலை பார்த்தா பையலையே அந்த விஜயகாந்த், கோவிந்தம்மா எல்லாம் சேர்ந்து இழுத்துட்டு போயிட்டாங்க. தூரமாக இழுத்துட்டு போகும் பையன் அங்கனை காணாம். நான் 15-ஆம் தேதி ஆயிடுச்சு, அம்மா ஹாஸ்பிட்டல் ஆகிட்டேன். 15-ஆம் தேதி ஆயிடுச்சு, போலீஸ் வந்து மொழியெடுக்க வரல. 15-ஆம் தேதி மொழியெடுக்க வரல, அதுக்கடுத்து 16-ஆம் தேதி ஆயிடுச்சு, மொழியெடுக்க வரல. அதுக்கடுத்து 16-ஆம் தேதி நான் மறுபடியும் தமிழ்நாடு போலீஸை வச்சு கேரளா போலீஸ்கிட்ட பேசி அப்புறம் தான் அவங்க வந்து மொழியெடுக்க வந்தாங்க. 16-ஆம் தேதி ஈவினிங் வந்தாங்க. வந்துட்டு மொழி எடுத்துட்டு அப்புறம் 16-ஆம் தேதி வந்துட்டு நான் வச்சு அம்மாவை வந்துட்டாங்க. அது கணவனுக்கு வந்து சரியான ரெஸ்பான்ஸ் மெடிசன் வந்து கரெக்டாக இருக்கு அம்மாவுக்கு. அதனால நாங்கள் டிஸ்சார்ஜ் பண்ணி கொண்டு வந்து அதிகாரி கொண்டு வந்தோம். വിധവയെ ജയ്കനിക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച വീടും സ്ഥലവും സഹോദരനായ കണ്ണൻ തട്ടിയെടുത്തത് മുതലാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഇത് സംബന്ധിച്ച ദേവികുളം കോടതിയിൽ കേസ് നടന്നു വരികയാണ്. ഇതിനിടെയാണ് ജയ്കനിക്ക് ക്രൂരമായ മർദ്ദനം ഏറ്റത്. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നിയമപാലകർ തയ്യാറാകണമെന്ന് ജയ്കനിയും മകൻ ആകേഷ് കുമാറും രാജാക്കാട്ടിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ രാജകുമാരി.